ഒരു ചുവന്ന സ്വിച്ച് കാണുന്നുണ്ടോ? എ കെ ഫ്രീ ഫയർ ചാനലിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഇതൊരു റാങ്ക്ഡ് മാച്ചാണ്. എപ്പോഴും നമ്മൾ ക്ലോക്കിലാണെന്നൊന്നും ഇറങ്ങലി. ഇതെന്തായിട്ടും എന്താ പറയുക, പീക്കിലൊന്നും ഇറങ്ങിയിട്ടുണ്ട്. എനിമീസ് ഉണ്ടാകുന്ന തൊട്ട് ഇവിടെ ഇറങ്ങിയത് നോക്കുമ്പോൾ രണ്ട് മൂന്ന് സ്ക്വാഡ് ഇറങ്ങിയിട്ടുള്ള ആകെ. ഓക്കെ, അപ്പോൾ നമുക്ക് ആവശ്യമുള്ള ലൂട്ട് എടുക്കാം. ഓക്കെ, ഒരു MB40 ഓക്കെ ഓക്കെ. സൈഡിലെല്ലാം ടീമുണ്ട്. ഓക്കെ, നമ്മുടെ ടീമായിട്ട് അറ്റാക്കിങ്ങിലാണ്. നമുക്ക് നേരെ പോയി അടിക്കാം. ഓക്കെ, സൈഡിലാണെന്ന് തോന്നുന്നുള്ളത്. ഓക്കെ, നമുക്ക് സൈഡിലോട്ട് പോവാം. കാണുന്നില്ല. ഓക്കെ, അവിടെ രണ്ടുപേരും ഓടുന്നുണ്ട്. ഓക്കെ, അവനെ കണ്ടു. ഓക്കെ, നമുക്ക് റേഞ്ച് കിട്ടുന്നില്ല. നമുക്ക് നേരെ അടുത്ത് പോയി അടിക്കാം. അയ്യോ, ഓക്കെ, നമ്മുടെ ടീമേറ്റ് ആരും ഒരാളെ തീർത്തു. ഓക്കെ, ഇത് അവിടെ ഇരുത്തുന്നുണ്ടോ? രണ്ടും ഒരേ ഡ്രസ്സിലാണെന്ന് പറഞ്ഞിട്ടുള്ളത്. ഒരു നമ്മളെ ബാക്കിലുണ്ട്. പെട്ടെന്ന് തന്നെ കവർ എടുക്കുക. ഓക്കെ, ഗ്ലൂ ആയിട്ടു. ഓക്കെ, ഇപ്പം ഗ്ലൂ വാളെല്ലാം ഭയങ്കര സ്മൂത്തായിട്ടുണ്ട്. ഒന്നിടുമ്പോൾ തന്നെ രണ്ടെണ്ണം എല്ലാം വീഴുന്നുണ്ട്. ഇപ്പോൾ ഒരുപാട് മാച്ചിൽ എൻ്റെ ഇങ്ങനെ പോകുന്നുണ്ട് ഗ്ലൂ വാളെല്ലാം. ഓക്കെ, എല്ലാം ഗ്ലൂ വാളെല്ലാം തീർന്നു. അവൻ്റെ തന്നെ ഗ്ലൂ വാൾ ഉണ്ടാക്കാം. ഓക്കെ, അവൻ്റെ ഒന്നുണ്ട്, അത് എടുക്കാം. ഓക്കെ, അപ്പോൾ ഒരു രണ്ട് കില്ല അടിച്ചിട്ടുണ്ട്. ഓക്കെ, രണ്ട് ഗ്ലൂ വാൾ വീണുപോയി. ഓക്കെ, എ കെ കിട്ടി. എന്തായാലും SMG കിട്ടിയില്ല. എ കെ ഓക്കെയാണ്, ഷോർട്ട് റേഞ്ചിൽ അടിക്കാം. ഓക്കെ, നമ്മൾ ടീമായിട്ട് അറ്റാക്ക് കിട്ടുന്നുണ്ട്. ഇപ്പോൾ എക്കെ ഇപ്പോൾ സിറ്റപ്പ് സ്റ്റാൻഡ് പോയതോടെ എന്താ പറയുക, ഇപ്പോൾ സ്കോപ്പ് യൂസ് ചെയ്ത് അടിച്ചാൽ തന്നെ നേരെ ഹെഡ് കിട്ടുന്നുണ്ട്. ആദ്യം കിട്ടുമായിരുന്നു, എന്നാലും കുറവായിരുന്നു. ഇപ്പം നല്ല സൂപ്പറായിട്ട് കിട്ടുന്നുണ്ട് എന്ന് പറയാം. ചെറുതായിട്ടൊന്ന് സ്കോപ്പ് യൂസ് ചെയ്ത് അടിക്കാൻ പറ്റുന്ന ഈ മാച്ചിൽ തന്നെ ഒരുപാട് അങ്ങനെ അടിച്ചിട്ടുണ്ട്. നിങ്ങൾ കണ്ടു നോക്കും, സ്കോപ്പ് യൂസ് ചെയ്ത് അടിക്കാൻ പറ്റുന്ന നേരെ ഹെഡ് കിട്ടും. എക്കെ ഇപ്പോൾ ഒരു മാസമാകെ ഗണ്ണായിട്ടുണ്ട്. ആദ്യം എനിക്ക് എക്കെ തന്നെയാണ് ഇഷ്ടം. ഫസ്റ്റ് കളിക്കുന്ന സമയത്തൊക്കെ ഞാൻ M4A1 യൂസ് ചെയ്യൽ. പിന്നെ ഏക്കനി ഡ്രാഗൺ സ്കിൻ ഇറങ്ങിയതോടെ പിന്നെ ഇതന്നെയായി. ഒരുപാട് കറക്കിയിട്ടാണ് ഇത് കിട്ടിയത്. ഓക്കെ, എന്തായാലും നമുക്കൊരു ഭാഗ്യമുള്ളതുകൊണ്ട് കിട്ടി. അതുകൊണ്ട് നല്ലോണം യൂസ് ചെയ്യാൻ വരെ നല്ല കില്ലടിക്കാനും പറ്റുന്നുണ്ട് ഈ ഒരു ഏക്കെ കൊണ്ട്. ഓക്കെ, എന്തായാലും നമ്മളെ ഈ ഒരു ഗെയിം പകുതിയാപ്പേക്കും നമ്മുടെ ടീമായിട്ട് എടുത്തും തീർക്കും. എൻ്റെ ചെറുതായിട്ടൊന്ന് ഒരു കോൾ വരും, അപ്പോൾ റേഞ്ച് പോവും. അപ്പോൾ അവനെ തീർക്കും. അവനെങ്ങനെയാണ് തീർന്നതെന്നും അറിയില്ല, നമുക്ക് കാണാം. ഓക്കെ, SMG കിട്ടി ഭാഗ്യം തന്നെ. ഓ, 2 MB40 അടുത്തടുത്ത് തന്നെ ഉണ്ട്. ഒരുപാട് MB40 ഉള്ള ഒരു മാച്ച് തന്നെ ആയിരുന്നത്. ഓക്കെ, എന്തായാലും നമ്മൾ ക്ലോക്കിൽ ഇറങ്ങാത്തതുകൊണ്ടൊന്ന് ക്ലോക്കിലേക്കെല്ലാം പോയിട്ടൊന്ന് വരാം. അവിടെ പോകുമ്പോഴാണ് മനസ്സിലാകുന്നത് അവിടെ ഇറങ്ങിയാൽ മതിയായിരുന്നു, ഒരുപാട് കില്ലടിക്കായിരുന്നു. കാരണം അവിടെ ഒരുപാട് ലൂട്ട് ബോക്സ് ഇപ്പം കാണാം. ക്ലോക്കിൽ തന്നെ ഒരുപാട് പേര് ഇന്ന് ഇറങ്ങി, ഈ ഒരു മാച്ചിൽ ഇറങ്ങിയിട്ടുണ്ടെന്ന് തോന്നുന്നു. നമ്മൾ പോകുമ്പോൾ നോക്കിക്കോളൂ. ഇതുണ്ടോ താഴെ തന്നെ ഒരു ആയൊരു സ്കോഡ് പോകുന്നുണ്ട്, രണ്ട് പേര് പോകുന്നുണ്ട്. ഓക്കെ, നമുക്കെന്തായാലും ഇപ്പം ജമ്പ് ചെയ്യാൻ ചിലപ്പോൾ മെഡിക്കൽ യൂസ് ചെയ്യേണ്ടി വരും. അപ്പോൾ ആ ടൈമിൽ പണി കിട്ടും. അതും ഒരു ഗ്ലൂ വാളേ ഉള്ളൂ. അപ്പോൾ അവിടെ ജമ്പ് ചെയ്ത് കില്ലിനെ മോഹിച്ച് തുള്ളിയാൽ ചിലപ്പോൾ പണി കിട്ടും. ഓക്കെ, എൻ്റെ AK ഇവിടുന്ന് മാറിപ്പോവും, ഞാനത് ശ്രദ്ധിച്ചില്ല. ഓക്കെ, നമ്മൾ ടീമേറ്റ് വരെ അടിക്കാൻ പോയി. എനിക്കിപ്പോൾ ഇവിടുന്നൊരു കോള് വരും. ഞാനപ്പോൾ അവിടെ കവർ എടുത്തിരിക്കുകയാണ് ചെയ്യുക. ഓക്കെ, ആ കോളെല്ലാം കഴിഞ്ഞു. അപ്പോഴേക്കും നമ്മൾ ടീമേറ്റ് തീർന്നു. എന്താ പറ്റിയൊന്നും തിരിഞ്ഞില്ല. അപ്പോൾ അവിടെ ഇരുത്തന്നെ ഉണ്ടെന്ന് മനസ്സിലായി. ഓക്കെ, നമ്മുടെ അടുത്താണ് SMG ഇല്ല. അപ്പോൾ അവനവിടെ തന്നെ ഉണ്ട്. അവനും അവിടെ കവർ എടുത്ത് നിൽക്കുക. അന്ന് എന്നെ കണ്ടിട്ടുണ്ടാവില്ല. ഓക്കെ, അവൻ ഓടി വരുന്നുണ്ട്. ഓക്കെ, അവൻ ഗ്ലൂ വാളിൽ ഇട്ടു. നമ്മുടെ അടുത്താണ് ഒരു ഗ്ലൂ വാളേ ഉള്ളൂ. ഓക്കെ, പെട്ടെന്ന് തന്നെ പൊട്ടിച്ചേക്കാം. ആ ഗ്ലൂ വാള് പൊട്ടിച്ച് നേരെ ഹെഡ് കിട്ടുന്ന പോലെ വെക്കണം. ഓക്കെ, അടിച്ചു. നേരെ ഹെഡാണ്, സ്കോപ്പ് യൂസ് ചെയ്തുകൊണ്ട് തന്നെയാണ്. ഓക്കെ, രണ്ട് ഇമോട്ടൽ ഇട്ടേക്കാം. നമ്മൾ ടീമേറ്റ് തീർത്തല്ലേ, കുറച്ച് വെറുപ്പേറ്റാം. ഓക്കെ, ഇപ്പോൾ ഇവിടെ നോക്കിക്കോളൂ. ഒരുപാട് ലൂട്ട് ബോക്സ് ഉണ്ട്. ഇത് ആരെല്ലാം വന്ന് ഏതെല്ലോ ടീം വന്ന് അറ്റാക്കിങ്ങിലായിരുന്നു തോന്നുന്നു. നല്ല ലൂട്ടും ഉണ്ട്. ഓക്കെ, എന്തായാലും ഗ്ലൂ വാൾ കിട്ടി. SMG ആണ് വേണ്ടത്. SMG കിട്ടിയില്ല. ഓക്കെ, നമുക്ക് ഇവിടെ ഒരു ബോക്സ് ഉണ്ട്, അതിൽ നോക്കാം. ഓക്കെ, SMG ഉണ്ട്, ഒരു പെട്ടി കിട്ടിയുള്ളൂ. ഓക്കെ, ARM ഒരുപാടായി. ഒരു ARM എടുത്ത് കളയാം. ഓക്കെ, മെഷ്റൂം ഉണ്ട്, അത് യൂസ് ചെയ്യാം. ഇപ്പം നമ്മളൊരു സോളോ ആണ്, അതുകൊണ്ട് തന്നെ നേരെ കീരി അടിക്കാൻ നിൽക്കരുത്. നമ്മൾ ചെറിയൊരു കവർ എടുത്തിട്ട് മാത്രമേ കളിക്കാൻ പറ്റൂ. ഓക്കെ, ആ സൈഡിലോട്ട് ഇരുത്തിന് ഓടുന്നുണ്ട്. അവനെ ഒരിക്കലും അറ്റാക്ക് ചെയ്യരുത്, കാരണം അവൻ്റെ ടീം ചിലപ്പോൾ ബാക്കിലുണ്ടാവും. നമ്മൾ സോളോ ആയതുകൊണ്ട് തന്നെ കവർ എടുത്ത് കളിക്കാൻ നോക്കുക. ഇപ്പോൾ ഒരു സോളോ മാച്ച് കളിക്കുകയാണെങ്കിൽ
എന്നിട്ട് അവർ രണ്ടുപേരെ കണ്ടാൽ പെട്ടെന്ന് തന്നെ അവരെ അടുത്തുള്ളപ്പോൾ അടിക്കാൻ നിൽക്കരുത്, കാരണം അവർ രണ്ടുപേരും കൂടി വന്നാൽ നിങ്ങളെ തീർത്തളയും. അവർ എന്നിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്ന വരെ വെയിറ്റ് ചെയ്യുക, രണ്ടുപേരും രണ്ട് ഭാഗത്തേക്ക് പോകുന്ന വരെ വെയിറ്റ് ചെയ്യണം. ഓക്കെ, അപ്പോൾ അവൻ്റെ ടീംമേറ്റ് ഒന്നും ഇല്ലെന്ന് ഞാൻ നോക്കി മനസ്സിലാക്കി. പിന്നെ നേരെ അടിക്കാം. ഓക്കെ, അവൻ നമ്മളെ കണ്ടിട്ടില്ല. ഓക്കെ, ഓ നല്ല ഡാമേജ് തരാൻ തുടങ്ങി. നമുക്കൊന്ന് ടാർഗറ്റ് മാറ്റി പൊസിഷൻ മാറ്റി അടിക്കാം. ഓക്കെ, ഞാനിപ്പുറ സൈഡിൽ നിന്ന് അപ്പുറ സൈഡ് വേണം, അവന് തിരിഞ്ഞില്ല എവിടെ പോയെന്ന്. ഓക്കെ, അപ്പോൾ ആ ഒരു കില്ലും കൂടി കിട്ടിയിട്ടുണ്ട്. അവൻ്റെ നല്ല ലൂട്ട് എടുക്കാൻ നോക്കാം. ഓക്കെ, നമ്മളിപ്പോൾ ബിംബശക്തി പോയി, അവിടെ ഒന്നും ആരുമില്ല. നേരെ സേഫ് അടിക്കാൻ വേണ്ടി പോയി. അപ്പോൾ ഓക്കെ, ആടെ ഒരാളുണ്ട്, ഒരുത്തനേ ഉള്ളൂ എന്ന് തോന്നുന്നു. ഒരുത്തനെയാന്ന് കണ്ടത്, പക്ഷേ അവൻ്റെ ടീംമേറ്റും ഉണ്ട്. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ കയറുമ്പോൾ അവൻ പുറത്തേക്ക് ഓടുന്നുണ്ടാവും. ഓക്കെ, സൈഡിൽ നിന്ന് സൗണ്ട് കേൾക്കുന്നുണ്ട്. ഓക്കെ, ഒരുത്തൻ പോകുന്നുണ്ട്. ഓ നല്ല സ്പീഡിലവൻ പോകുന്നുണ്ട്, ജമ്പ് ചെയ്യുമ്പ് ചെയ്ത് പോകുന്നുണ്ട്. ഞാനകത്ത് തരുമ്പോൾ അവൻ പുറത്തിറങ്ങും, പുറത്ത് വരുമ്പോൾ അവനകത്ത് തരും. ഓക്കെ, അവൻ്റെ ടീംമേറ്റിനെ കൂട്ടാൻ വേണ്ടിയിട്ടാണ്. ഓക്കെ, അവനെ തന്നെ നമുക്ക് ടാർഗറ്റ് ചെയ്യാം. ഓക്കെ, ഓ നല്ലൊരു ഡാമേജ് കിട്ടി. ഓക്കെ, ഇനി ഗ്ലൂ ആയിട്ടുള്ള പണിയാവും. ഓക്കെ, ഇനി വെയിറ്റ് ചെയ്യരുത്, അവനെ അങ്ങ് നോക്കാക്കിക്കുക. ഓക്കെ, അവനെ നോക്കാക്കി, അവനെ തീർക്കരുത്, കാരണം അവനെ തീർത്തന്നെ അവൻ്റെ ടീംമേറ്റ് വെറി പിടിച്ച് നിങ്ങളെ ഒന്ന് അടിക്കും. അതുകൊണ്ട് അവനെ അങ്ങനെ തന്നെ വെക്കുക. അവനെ കൊല്ലാത്തതുകൊണ്ട് തന്നെ അവൻ മെഡിക്കറ്റ് യൂസ് ചെയ്യാൻ അവനെ കവർ എടുത്ത് എന്താ റിവൈവ് ചെയ്യാൻ നോക്കും. ഈ സമയത്ത് നമുക്ക് മെഡിക്കറ്റ് യൂസ് ചെയ്യാം. അത് തന്നെയാണ് ഞാൻ ഇടയ്ക്കിടയ്ക്ക് ചെയ്യുന്ന ട്രിക്ക് എന്ന് പറയുന്നത്. ഓക്കെ, നമ്മൾ സ്കോഡെല്ലാം കളിക്കുന്നതെങ്കിൽ നമ്മൾ സ്കോഡ് ഉണ്ടെങ്കിൽ പിന്നെ നോക്കുകയൊന്നും വേണ്ട, അവനപ്പം തന്നെ തീർത്തേക്കുക. എന്നാൽ നിങ്ങൾക്ക് മെഡിക്കറ്റ് ഇല്ലെങ്കിൽ ഹെൽത്ത് എല്ലാം കുറഞ്ഞിട്ടാണെങ്കിൽ അത് യൂസ് ചെയ്യുന്ന വെച്ച് ചെയ്യാൻ മാത്രം അവനെ തീർത്താൽ മതി. ഓക്കെ, വാണിംഗ് വരുന്നുണ്ട്. ഓക്കെ, സേഫ് പിടിക്കാം, നമുക്ക് സ്പീഡിൽ ഓടാം. ഓക്കെ, അപ്പോൾ തന്നെ നമ്മളൊരു 7 കില്ലടിച്ചിട്ടുണ്ട്. ഒരു 2 കില്ലും കൂടി വരും, അതും ഒരു ടീം തന്നെയാണ്. അവർ 2 ടീമായിരിക്കും, ഒരു ടീമായിരിക്കും, ഒരുത്തന്നെ അവരെ തീർക്കും. നമുക്ക് പെട്ടെന്ന് മെഡിക്കറ്റ് യൂസ് ചെയ്യാം. നമ്മളെ വെസ്റ്റൊരു ചെറിയൊരു ഡാമേജ് വന്നിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ സൈഡിൽ ആരും കൊണ്ട് നോക്കാം. സൈഡിലൊന്നും ആരുമില്ല, എന്നിട്ട് നമുക്ക് താഴോട്ട് ഇറങ്ങേണ്ടതാണ്. ചിലപ്പോൾ മേലെ നല്ല ഓടി വരുന്നുണ്ട്, നേരെ ഹെഡ് അടിക്കും അവർ. ഓക്കെ, ഒരുത്തനവർ കൊന്നു, ഗ്രോസിയാണ് അവൻ്റെ കയ്യിലുള്ളത്. അപ്പോൾ കുറച്ച് കവർ എടുത്ത് കളിച്ചേ പറ്റൂ, കാരണം അറിയാം ക്രോസൊക്കെ നല്ല ഡാമേജാണ്. അപ്പോൾ ഇവിടെ കവർ എടുത്തിരിക്കാം, വാണിംഗ് വരുന്നുണ്ട്, നമുക്ക് ഇവിടെ ഇരിക്കാം. ഓക്കെ, അവരെ നോക്കാം. ഫസ്റ്റ് നമ്മളവരെ കാണണില്ല, നമ്മളെ കണ്ട് അവർ രണ്ട് പേരും കൂടി വെറു പിടിച്ച് നമ്മൾ അടിക്കാൻ പറ്റും. ഓക്കെ, അവർ ഇരുത്തം പോകുന്നുണ്ട്, അവർ ടീം തന്നെ ആണോ എന്ന് നോക്കണം. ഓക്കെ, അവർ ടീം തന്നെയാണ്, ഒരുത്ത ഫ്രണ്ട് പോകുന്നുണ്ട്, ഒരുമിച്ചാണ് പോകുന്നത്. അവരങ്ങനെ പോകുമ്പോൾ ഒരിക്കലും അടിക്കരുത്, കാരണം എന്ന് വെച്ചാൽ ഞാനൊരു സ്കോഡ് മാച്ച് ഇതേപോലെ കളിച്ചിട്ട് ഒരു സ്കോഡ് ഫുള്ളായിട്ട് പോകുമ്പോൾ ഞാൻ വെറുതെ അറിയാതെ അടിച്ചു പോയി, അടിച്ചതേ ഓർമ്മയുള്ളൂ. പിന്നെ അവർ മൂന്നും കൂടി വന്ന് എന്നെ തീർത്തിട്ടങ്ങ് പോയി. അവർ മാച്ച് ഞാൻ ഇടുന്നതായിരിക്കും, അതിനകത്തൊരു 13 കില്ലായിട്ട് അടിച്ചിരുന്നു. ആ ഒരു സ്കോഡ് മാത്രമായിരുന്നു ബാക്കിയുണ്ടായത്. ഞാനത് നോക്കാതെ ചെറിയൊരു എന്താ പറയണ്ട കില്ലിൻ്റെ മോഹം കൊണ്ട് കയറി അടിച്ചു പോയി. അതുകൊണ്ട് തന്നെ ഇനി അങ്ങനെ അടിക്കില്ല. അവർ രണ്ടുപേരും രണ്ട് ഭാഗത്തേക്ക് പോട്ട്, എന്നിട്ട് നമുക്ക് അടിക്കാം. ഓക്കെ, അതുകൊണ്ട് തന്നെ കവർ എടുക്കണം. അവർ ഒരുമിച്ച് തന്നെയാണ്, ഒരുത്തനിപ്പം മേലെ ഒരുത്തൻ താഴുമായി, ഇനി നോക്കാനുണ്ട. കയറി അടിച്ചേക്കുക. ഓക്കെ, ഒരുത്ത മേലുണ്ട്, താഴത്തോടെ ഫസ്റ്റ് അടിക്കാം. ഓക്കെ, അവൻ കവർ എടുത്ത് കളഞ്ഞു, ഇനി എന്തായാലും മേലെ തന്നെ തന്നെ നോക്കാം. ഓക്കെ, അവൻ നമ്മളെ കണ്ടിട്ടില്ല. ഓക്കെ, ഹെഡ്. അപ്പോൾ അവനങ്ങ് തീർത്തേക്കുക. ഓക്കെ, അവനങ്ങ് തീർത്തു, പിന്നെ ഒറ്റ ഒരുത്തേ, അവനെ ഇനി പേടിക്കാനൊന്നുമില്ല, സോളായതുകൊണ്ട് തന്നെ അടിച്ച് തീർക്കാം. ഓക്കെ, അപ്പോൾ ഇവിടെ സേഫ് എന്ന് ഫസ്റ്റ് നോക്കാം, ലാസ്റ്റ് സൂണാണ്. അപ്പോൾ സേഫ് നമ്മളെ സൈഡിലോട്ടാണല്ലോ, ആ സൈഡിൽ പോയിക്കുക. നമ്മളും ഗ്ലൂവായിട്ടും അവനും ഗ്ലൂവായിട്ടും, ഇഷ്ടം പോലെ ഗ്ലൂ എടുത്ത് വെച്ചിട്ടുണ്ട് തോന്നുന്നു, ഇട്ട് കൂട്ടുന്നുണ്ട്. നമ്മുടെ അടുത്ത് എന്തായാലും 3 എണ്ണം കൂടി ഉള്ളൂ, നമുക്ക് തന്നെ എന്തായാലും സേഫ് ഉള്ളത്. അവൻ എന്തായാലും ഈ ഭാഗത്തേക്ക് വന്നേ പറ്റൂ. അപ്പോൾ നിങ്ങൾ മാക്സിമം കവർ എടുത്ത് കളിക്കുക, സോളോ ആണ് മാക്സിമം കവർ എടുക്കണം. ഇപ്പം ഡുവൽ വലതാണ്, പിന്നെ അവനെ നോക്കാനൊന്നുമില്ല, നമുക്ക് ഏരി അടിച്ച് തീർത്തേക്കണം. ഓക്കെ, അവൻ ബോംബ് എറിയുന്നുണ്ട്, ഗ്രാനേഡ് നമുക്കറിയാം. ഓക്കെ, അവന് ആദ്യം എറിഞ്ഞ് തീർക്കട്ടെ ഒന്ന്. ഓക്കെ, സൈഡിലോട്ടെല്ലാം ഒന്ന് പോകുന്നുണ്ട്. ഓക്കെ ഓക്കെ, ഒന്നിലും ഡാമേജ് ഒന്നും വന്നില്ല. ഓക്കെ, ഒന്നും കൂടി ഇടാം, ഇനി അവൻ നോക്കിക്കോളൂ. അവൻ ആ വാണിംഗ് പെടും, നമ്മളിവിടെ തന്നെ നിൽക്കും. അവൻ വിചാരിച്ചത് നമ്മളൊന്ന് പുറത്തിറങ്ങി പഠിക്കാറില്ല, അതുകൊണ്ട് അവൻ വാണിംഗ് തന്നെ ഉള്ളിൽ തന്നെ നിൽക്കും. ഓക്കെ, ഇങ്ങനത്തെ വാണിംഗിൽ അവൻ അതിൽ പെടാണ്ട് നോക്കണം. നേരെ അട്ടിക്കുക, ഹെഡ് പൊളി. അപ്പോൾ ബുയ അടിച്ചിട്ടുണ്ട്, 9 കില്ല്, വേറെ ലെവൽ മാച്ചായിരുന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുന്നെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യുക. അടിപൊളി വീഡിയോ ആയി വരുന്നവരെ, ബൈ ഫ്രണ്ട്സ്.